ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ രാമ ഹരേ രാമ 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 ഹരേ കൃഷ്ണ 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 ഹരേ രാമ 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 ഹരേ ഹരേ കൃഷ്ണ. ഹരേ ഹരേ രാമ ഹരേ തുടങ്ങരുത്, ഹരേ കൃഷ്ണ തുടങ്ങണം. ഹരേ കൃഷ്ണ തുടങ്ങണം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ രാമ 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 ഹരേ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. അങ്ങനെ ഹരേ തുടങ്ങണം. കൃഷ്ണ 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 ഹരേ ഹരേ രാമ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ ഹരേ രാമ ഹരേ ഹരേ രാമ മാതാജി, ആരെങ്കിലും ഒരാൾ ചെല്ലും ഹരേ മാതാജി, ബാക്കിയുള്ളവർ മ്യൂട്ട് ചെയ്തിട്ട് ഒരാൾ ചെല്ലും മാതാജി. ഇത് എന്തൊരു ബഹളം കണക്ക് ചെയ്യുന്ന ഒന്നും മനസ്സിലാവുന്നില്ല. ഹരേ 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 കൃഷ്ണ മാതാജി കയറി. ഹരേ കൃഷ്ണ മാതാജി, പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. തിമിരാന്തസ്യ നാനാഞ്ജനശലാഖയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരുൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യ ദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഹഗണ ലളിതാ ശ്രീ വിശാഖാന്വിതാംശ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമിനി നമാചാര്യപാദായ നിതായ കൃപപ്രദായിനെ ഗൗരകഥാ ദാമദായ നഗരഗ്രാമധാരണേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തി വേദാന്ത സ്വാമിനിധി നാമിനി നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശതാരുണേ വാഞ്ചാകൽപദ്രൂപസ്യ കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ് മന്ദിർ ഇസ്കോൺ മൈസൂരിന്റെ ഷോർട്ട് ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാ ഭക്തന്മാർക്കും സ്വാഗതം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുഖമുഖാദമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീം. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ. മദേക ബന്ധു മത്സംഗിൻ മദ്ഗുരു മന്മഹാതന മന്നിഷ്ഠാരക മദ്ഭാഗ്യ മതാനന്ദ നമോസ്തുതേ. ഗ്രന്ഥ ശ്രീമദ് ഭാഗവതം കി ജയ്. ശ്രീ പ്രഭുപാദ് കി ജയ്. ശ്രീമദ് ഭാഗവതം സ്കന്ധം 1 അധ്യായം 10. ശ്രീകൃഷ്ണ ഭഗവാന്റെ ദ്വാരകയിലേക്കുള്ള പ്രയാണം 22. ഓം നമോ ഭഗവതേ വാസുദേവായ. സ ഏവ ഭൂയോ നിജവിദ്യോതിതാം സ്വജീവമായാം പ്രകൃതിം സിസൃക്ഷതിം അനാമരൂപാത്മനിരൂപനാമനി വിദിത് സമാനോനുസസാര ശാസ്ത്രകൃത്. എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. സ ഏവ ഭൂയോ നിജവീര്യ ചോദിതാം സ്വജീവമായാം പ്രകൃതിം സിസൃക്ഷതിം നിരൂപനാമനീം ശാസ്ത്രകൃത്. ഹരേ കൃഷ്ണ. സ അദ്ദേഹം ഏവ അപ്രകാരം ഭൂയ വീണ്ടും നിജ സ്വകീയമായ വീര്യം
ചോദിതാം അനുഷ്ഠാനങ്ങളുടെ സ്വന്തം ജീവസത്ത മായ ബഹിരംഗ ശക്തി പ്രകൃതി ഭൗതിക പ്രകൃതിക്ക് ശിശുക്ഷതിയും പുനഃസൃഷ്ടിക്കുന്ന വേളയിൽ അനാമ ലൗകിക നാമം കൂടാതെ രൂപ ആത്മനി ആത്മാവിന്റെ രൂപങ്ങൾ രൂപനാമനി രൂപങ്ങളും നാമങ്ങളും വിധിച്ചമാനഹ സമ്മാനിക്കാൻ ആഗ്രഹിച്ച് അനുസസാര ഏൽപ്പിച്ചു ശാസ്ത്രകൃത് വെളിപ്പെട്ട ധർമ്മശാസ്ത്രത്തിന്റെ രചയിതാവ്. വിവർത്തനം ഭാവാർത്ഥം ഇസി ഭക്തി വേദാന്ത സംശയ പ്രഭുവാക്കിച്ച് അദ്ദേഹത്തിന്റെ അവിഭാജ്യ ഘടകങ്ങളായ ജീവസത്തുകൾക്ക് വീണ്ടും നാമങ്ങളും രൂപങ്ങളും നൽകാൻ ആഗ്രഹിച്ച് പരമദിവ്യോത്തമ പുരുഷൻ അവരെ ഭൗതിക പ്രകൃതിയുടെ നിയന്ത്രണത്തിന് കീഴിൽ നിവേശിപ്പിക്കുന്നു. അദ്ദേഹത്തിന്റെ സ്വന്തം ശക്തിയായ ഭൗതിക പ്രകൃതിയെ പുനഃസൃഷ്ടികർമ്മം നിർവഹിക്കുന്നതിനെ അധികാരപ്പെടുത്തിയിരിക്കുന്നു. അപ്പോ നമ്മള് കഴിഞ്ഞ ക്ലാസ്സില് ലാസ്റ്റ് ശ്ലോകത്തിന്റെ ഒരു കുഞ്ഞു പാരഗ്രാഫ് ബാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോ ആ ശ്ലോകത്തിൽ നമ്മൾ എന്താ കണ്ടത്? ഭഗവാൻ ഭൗതിക പ്രകൃതിയിൽ എങ്ങനെയാണ് പ്രളയവും അതുപോലെ പ്രളയം കഴിഞ്ഞ് വീണ്ടും പുനഃസൃഷ്ടിയും ഒക്കെ ചെയ്യുന്ന കാര്യമാണ് നമ്മൾ ഡിസ്കസ് ചെയ്തത് അല്ലെ. അതാണ് ആ ഒരു ശ്ലോകത്തിൽ പറയുന്നുണ്ടായിരുന്നത്. അതായത് സ്പഷ്ടമായി സ്മരിക്കുന്ന യഥാർത്ഥ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ഇത്. അതായത് ഹസ്തിനപുരയിലെ സ്ത്രീകളാണ് ഈ പറയുന്നത് അല്ലെ. ഭഗവാനെ കുറിച്ച് പറയാണ്. യഥാർത്ഥത്തിലുള്ള പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാനാണ് നമ്മുടെ മുന്നിൽ നിൽക്കുന്ന ശ്രീകൃഷ്ണൻ. ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ ആവിഷ്കാരത്തിന് മുമ്പ് അദ്ദേഹം മാത്രമാണ് നിലനിന്നിരുന്നത്. രാത്രിയിൽ നിദ്രയിലായിരിക്കുന്നത് പോലെ തങ്ങളുടെ ശക്തികൾ നിഷ്ക്രിയമായി സർവ്വ ജീവാത്മാക്കളും വിലയം പ്രാപിക്കുന്നതും അദ്ദേഹത്തിൽ മാത്രമാണ്. എന്തെന്നാൽ അദ്ദേഹം പരമപുരുഷനാകുന്നു. അപ്പോ ഭഗവാനാണ് സൃഷ്ടി സ്ഥിതി സംഹാരത്തിന്റെ മുഴുവൻ നിയന്താവ് എന്ന് ആര് മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു എന്ന് നമ്മൾ കണ്ടു. ഹസ്തിനപുരിയിലെ സ്ത്രീകളൊക്കെയും മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. അവർ പരസ്പരം സംസാരിച്ചതും ഭഗവാനെ കുറിച്ച് ഈ വിഷയങ്ങളൊക്കെ തന്നെയാണ് അല്ലെ. ഭഗവാനാണ് പരമദിവ്യോത്തമ പുരുഷൻ. ഭഗവാനാണ് ഈ ഭൗതിക പ്രകൃതിയില് ഓരോ ജീവാത്മാവിനെയും നിക്ഷേപിക്കുന്നത് ഭഗവാനാണ്. സൃഷ്ടി നടത്തുന്നത് ഭഗവാനാണ്. രണ്ടു തരം പ്രളയങ്ങളുണ്ട്. ഒന്ന് നൈമിത്തിക പ്രളയം, പിന്നൊന്ന് പൂർണ്ണമായിട്ട് ബ്രഹ്മാവിന്റെ ആയുസ് അവസാനിക്കുമ്പോൾ ഉള്ള ഒരു പ്രളയം. അങ്ങനെ രണ്ടു തരം പ്രളയമുണ്ട്. ഈ പ്രളയ സമയത്ത് എന്താ സംഭവിക്കുന്നതെന്നൊക്കെ വളരെ വ്യക്തമായി നമ്മൾ ഇന്നലെ കണ്ടു അല്ലെ. ഈ ഒരു ചെറിയ പാരഗ്രാഫ് അവിടെ ബാക്കിയായി പോയിട്ടുണ്ടായിരുന്നു. സൃഷ്ടിശക്തികൾ പ്രവർത്തനക്ഷമമാക്കുന്നതിന് മുമ്പ് തന്നെ ഭഗവാൻ നിലനിന്നിരുന്നു. ഭഗവാൻ ഭൗതിക ശക്തിയുടെ ഉൽപ്പന്നമല്ല. അദ്ദേഹത്തിന്റെ ശരീരം പൂർണ്ണമായും ആത്മീയമാകുന്നു. മാത്രവുമല്ല അദ്ദേഹത്തിന്റെ ശരീരവും തമ്മിൽ യാതൊരു ഭേദവുമില്ല. സൃഷ്ടിക്ക് മുമ്പ് ഭഗവാൻ നിരപേക്ഷവും ഏകവുമായ അദ്ദേഹത്തിന്റെ ധാമത്തിൽ നിലകൊണ്ടിരുന്നു. അപ്പോ നമുക്കറിയാം ഭഗവാന്റേതായ ഒരു ധാമമുണ്ട് അല്ലെ, ഗോലോക വൃന്ദാവന ധാമം. അപ്പൊ സൃഷ്ടിക്ക് മുമ്പും സദാ ഭഗവാൻ എങ്ങനെയാണ് ഇത് ചെയ്യുന്നത്? ഓം പൂർണ്ണമത പൂർണ്ണമിതം പൂർണ്ണാത് പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവ അവശിഷ്യതേ എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലെ ഈശോപനിഷത്തില്. അപ്പോ അത് എന്താ പറയുന്നത്? ഭഗവാന്റെ ധാമത്തിൽ പരിപൂർണനായിട്ട് നിലനിന്നുകൊണ്ട് തന്നെയാണ് ഇവിടെ അവതാരങ്ങൾ എടുക്കുന്നത് അല്ലെ. ഇവിടെ അവതാരങ്ങൾ എടുക്കുമ്പോ ഭഗവാൻ അവിടെ ഇല്ലാതെ ആവുന്നില്ല. അതുകൊണ്ട് ഭഗവാൻ പരിപൂർണനാണ്. ഭഗവാനിൽ നിന്ന് ഉണ്ടാവുന്നത് എന്താണ്? പൂർണ്ണങ്ങളാണെന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോ ഭഗവാന്റെ ധാമത്തിൽ തന്നെയുണ്ട്. അതുപോലെ ഈ സൃഷ്ടിക്ക് മുൻപും ഭഗവാനുണ്ട്. കാരണം സൃഷ്ടി വരുന്നത് ആരിൽ നിന്നാണ്? ഭഗവാനിൽ നിന്നാണ്. അതുകൊണ്ട് സൃഷ്ടിക്ക് മുൻപുള്ളതും ആരാണ്? ഭഗവാൻ മാത്രമാണ്. ഭഗവാന്റെ ശരീരവും ഭഗവാനും എന്താണ്? രണ്ടും ആത്മീയമാണ്. നമ്മുടെ ശരീരവും തമ്മിൽ എന്തെങ്കിലും ഒന്നാണോ? അല്ല അല്ലെ. നമ്മള് ജീവാത്മാവ് എന്ന് പറയുന്നത് വേറെയാണ്, ശരീരം വേറെയാണ്. പക്ഷെ ഭഗവാന്റെ ശരീരവും തമ്മിൽ ഒരു വ്യത്യാസം ഇല്ല എന്നാണ് പറയുന്നത്. ഇനി ഈ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? അദ്ദേഹത്തിന്റെ അവിഭാജ്യ ഘടകങ്ങളായ ജീവസത്തകൾക്ക് വീണ്ടും നാമങ്ങളും രൂപങ്ങളും നൽകാൻ ആഗ്രഹിച്ച് പരമദിവ്യോത്തമ പുരുഷൻ അവരെ ഭൗതിക പ്രകൃതിയുടെ നിയന്ത്രണത്തിന് കീഴിൽ നിവേശിപ്പിക്കുന്നു. അപ്പോ ആഗ്രഹങ്ങൾ കഴിഞ്ഞിട്ടില്ലാത്ത അല്ലെങ്കിൽ കർമ്മങ്ങൾ അവസാനിച്ചിട്ടില്ലാത്ത, ഭക്തിയുത സേവനം ചെയ്തിട്ടില്ലാത്ത, ഭഗവാനിലേക്ക് മടങ്ങിപ്പോകാൻ ആഗ്രഹിക്കാത്ത ജീവസത്തകൾക്ക് ഭഗവാൻ വീണ്ടും രൂപങ്ങളും നാമങ്ങളും ഒക്കെ നൽകി ഈ ഭൗതിക പ്രകൃതിയുടെ നിയന്ത്രണത്തിന് കീഴിൽ നിവേശിപ്പിക്കുന്നു. അദ്ദേഹത്തിന്റെ സ്വന്തം ശക്തിയായ ഭൗതിക പ്രകൃതിയെ പുനഃസൃഷ്ടികർമ്മം നിർവഹിക്കുന്നതിന് അധികാരപ്പെടുത്തിയിരിക്കുന്നു. അപ്പോ സൃഷ്ടികർമ്മം നിർവഹിക്കാൻ ഭൗതിക പ്രകൃതിയെ നിയോഗിക്കുകയാണ് ചെയ്യുന്നത് ഭഗവാൻ അല്ലെ. അപ്പൊ നമുക്ക് എങ്ങനെയുള്ള ജീവാത്മാവിനെയാണ് ഭഗവാൻ ഇങ്ങനെ ഭൗതിക പ്രകൃതിയുടെ നിയന്ത്രണത്തിന് കീഴിൽ സന്നിവേശിപ്പിക്കുന്നത്? ഈ ഭക്തി മുക്തി ലഭിച്ചിട്ടില്ലാത്ത, ഭക്തിയിലേക്ക് എത്തിയിട്ടില്ലാത്ത, ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകാൻ ആഗ്രഹിക്കാത്ത ജീവാത്മാക്കൾക്കാണ് ഈ പ്രളയത്തിന് ശേഷം തിരിച്ച് വീണ്ടും ഇവിടെ വരേണ്ടി വരുന്നത്. ഭാവാർത്ഥമേസി ഭക്തി വേദാന്ത സ്വാമിശ്രീ പ്രഭുപാക്കിച്ച് ജീവസത്തുകൾ ഭഗവാന്റെ അവിഭാജ്യ ഘടകങ്ങളാകുന്നു. നിത്യമുക്തരെന്നും നിത്യബദ്ധരെന്നും രണ്ടു വിധത്തിൽ അവയെ തരംതിരിച്ചിരിക്കുന്നു. നിത്യമുക്തർ ശാശ്വത മുക്താത്മാക്കളാകുന്നു.
ആവിഷ്കൃതമായ ലൗകിക സൃഷ്ടിക്ക് അതീതമായ ഭഗവാന്റെ ശാശ്വത ധാമത്തിൽ ഭഗവാനുമായുള്ള അതീന്ദ്രിയ പ്രേമയുത സേവനത്തിൽ അന്യോന്യ വിനിമയത്തിൽ അവർ ശാശ്വതമായി വ്യാപൃതരാണ്. ഈ കാര്യം നമ്മളെ ഭഗവത്ഗീതയില് 15-ാമത്തെ അധ്യായത്തില് 16-ാമത്തെ ശ്ലോകമാണെന്നാണ് എന്റെ ഓർമ്മ. ദ്വാഭിമൗ പുരുഷൗ ലോകേ ക്ഷരാക്ഷര ഏവച നമ്മൾ പഠിച്ചിട്ടുണ്ട്. 2 വിധം ജീവാത്മാക്കളാണ് ഉള്ളത്. ഏതൊക്കെയാണ്? ഒന്ന് ക്ഷര, മറ്റൊന്ന് അക്ഷര. ക്ഷര എന്ന് പറയുന്നത് എന്താണ്? തെറ്റുപറ്റുന്ന നമ്മളെ പോലെയുള്ളവര് അല്ലെ, നാശം സംഭവിക്കുന്ന ക്ഷര, അതായത് തെറ്റുപറ്റുന്നവര്. അക്ഷര എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അതാരാണ്? അതാണ് നിത്യമുക്തർ എന്ന് പറയുന്നത്. ഇവിടെ 2 വിധം പറയുന്നത് എന്താണ്? നിത്യമുക്തരും നിത്യബദ്ധരും. ഈ ക്ഷര എന്ന് പറയുന്നത് നിത്യബദ്ധരാണ്, അക്ഷര എന്ന് പറയുന്നത് നിത്യമുക്തരാണ്. അതാണ് ആ വ്യത്യാസം. ഈ നിത്യമുക്തരായിട്ടുള്ള ആളുകൾ എവിടെയാ ഉള്ളത്? ആധ്യാത്മിക ലോകത്തിലാണ് ഉള്ളത് അല്ലെ. അവരൊന്നും ഈ ഭൗതിക ലോകത്തുള്ള ആളുകളല്ല. ഈ ഭൗതിക ലോകത്തുള്ള ദേവന്മാർ ഉൾപ്പെടെയുള്ള ആളുകൾ ഏത് കാറ്റഗറിയിലാണ് വരുന്നത്? നിത്യബദ്ധർ എന്ന കാറ്റഗറിയിലാണ് വരുന്നത്. ദേവന്മാർ ഉൾപ്പെടെ ഉള്ളവര് ഈ കാറ്റഗറിയിൽ നിത്യബദ്ധർ എന്ന കാറ്റഗറിയിലാണ് വരുന്നത്. 2 വിധത്തിൽ അവയെ തരംതിരിച്ചിരിക്കുന്നു. നിത്യമുക്തർ ശാശ്വത മുക്താത്മാക്കളാകുന്നു. അവർക്ക് ഒരിക്കലും തെറ്റുപറ്റില്ല. അവര് ഭഗവത് ധാമത്തിലുള്ളവരാണ്. ആവിഷ്കൃതമായ ലൗകിക സൃഷ്ടിക്ക് അതീതമായ ഭഗവാന്റെ ശാശ്വത ധാമത്തിൽ ഭഗവാനുമായുള്ള അതീന്ദ്രിയ പ്രേമയുത സേവനത്തിന്റെ അന്യോന്യ വിനിമയത്തിൽ അവർ ശാശ്വതമായി വ്യാപൃതരാണ്. അപ്പൊ നിത്യമുക്തരായ കാര്യമാണ് ഇവിടെ പറയുന്നത്. ഭഗവാന്റെ ധാമത്തിൽ അവർ ഭഗവത് സേവനത്തിൽ വ്യാപൃതരായിരിക്കുന്നു. അതേസമയം നിത്യബദ്ധാത്മാക്കൾ പരമപിതാവിനോടുള്ള അവരുടെ നിഷേധാത്മകമായ മനോഭാവത്തെ തിരുത്തുവാനായി അദ്ദേഹത്തിന്റെ ബഹിരംഗ ശക്തിയായ മായയുടെ ചുമതലയിൽ ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്നു. അപ്പോ നിത്യബദ്ധരായിട്ടുള്ള ആളുകളെ ആരെ ഏൽപ്പിച്ചിരിക്കുന്നത്? ഡേ കെയറിൽ കൊണ്ടാക്കിയതാണ്. അവിടെ ആരാണ് കെയർ ചെയ്യുന്നത്? ആരാണ്? ബഹിരംഗ ശക്തി അല്ലെ, മായയാണ് കെയർ ചെയ്യുന്നത്. അതാണ് ഡേ കെയറിലാക്കിയിരിക്കുന്നത്. നമ്മളെ ഇനിയും തിരുത്തപ്പെടാനുണ്ട്. അതുകൊണ്ട് ബഹിരംഗ ശക്തിയുടെ മായയുടെ ചുമതലയിൽ ഏൽപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. നിത്യബദ്ധർ അവിഭാജ്യ ഘടകങ്ങൾ എന്ന നിലയിൽ ഭഗവാനുമായുള്ള തങ്ങളുടെ ബന്ധത്തെക്കുറിച്ച് നിത്യമായി വിസ്മരിച്ചിരിക്കുന്നു. മായാശക്തിയാൽ വ്യാമോഹിതരായ അവർ തങ്ങൾ ജഡത്തിന്റെ ഉത്പന്നങ്ങളാണെന്ന് കരുതുന്നു. അപ്പോ ഈ നിത്യബദ്ധരുടെ പ്രത്യേകതയാണ് ഇവിടെ പറയുന്നത്. അവരെ മായയാൽ ഭഗവാനെ വിസ്മരിച്ചു പോയിരിക്കുന്നു. അവര് ഈ ശരീരമാണ് ഞാൻ അല്ലെ, ഈ ശരീരത്തിന്റെ അച്ഛൻ, അതായത് നമ്മുടെ കുടുംബം കുറച്ച് വലിയ ഒരു ഹൈഫൈ ആയിട്ടുള്ള കുടുംബമാണ്, അല്ലെങ്കിൽ ഒരു സാമ്പത്തിക പുരോഗതിയുള്ള കുടുംബമാണ്, അല്ലെങ്കിൽ അച്ഛനും അമ്മയൊക്കെ ഡോക്ടേഴ്സ് ആണ്, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ എന്താണ് കുറച്ച് പ്രൗഡ് ആയിരിക്കും അല്ലെ. നമ്മൾ ഈ ശരീരബോധത്തിലാണ് ആ പ്രൗഡ് വരുന്നത്. അപ്പൊ അങ്ങനെയുള്ള ജീവാത്മാക്കളൊക്കെ എന്തിനെ ബേസ് ചെയ്തിരിക്കുന്നു? അവരുടെ കുടുംബത്തിന്റെ ബേസില്, അതിന്റെ ഫെയിം, അല്ലെങ്കിൽ അതിന്റെ വെൽത്ത്, അല്ലെങ്കിൽ അതിന്റെ എന്താ പറയാ മഹത്വം, ഇങ്ങനെയെല്ലാം ഓരോന്ന് വിചാരിച്ച് അഹങ്കാരത്തോടു കൂടി അല്ലെ, എന്ത് അഹങ്കാരം? മിഥ്യ അഹങ്കാരത്തോടു കൂടി ജീവിക്കുന്നവരൊക്കെ. മായാശക്തിയാൽ വ്യാമോഹിതരായ അവർ തങ്ങൾ ജഡത്തിന്റെ ഉത്പന്നങ്ങളാണെന്ന് കരുതുന്നു. അതായത് ഈ അച്ഛന്റെ മകളാണ്, അല്ലെങ്കിൽ ഈ അമ്മയുടെ മകളാണ് അല്ലെ, അച്ഛന്റെ മകനാണ്, അമ്മയുടെ മകനാണ് എന്നുള്ളത്. ജഡം എന്ന് പറയുന്നത് എന്താണ്? ഈ ശരീരത്തിന്റെ ആണെന്നാണ് പറയുന്നത് അല്ലെ. ഈ ജഡത്തിന്റെ ഉൽപ്പന്നമാണെന്ന് കരുതുന്നു. അപ്രകാരം ഭൗതിക ലോകത്തിൽ സന്തോഷവാന്മാരായിരിക്കുവാനായി പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നതിൽ ഉത്സുകരായിരിക്കുന്നു. അത്തരം പദ്ധതികളുമായി അവർ സോല്ലാസം മുന്നോട്ട് പോകുന്നു. എന്നാൽ ഭഗവത് ഇച്ഛയാൽ പദ്ധതി ആസൂത്രകനും പദ്ധതികൾക്ക് മുകളിൽ പ്രസ്താവിച്ച പോലെ നിശ്ചിത കാലാന്ത്യത്തിൽ നാശം സംഭവിക്കുന്നു. അപ്പോ നമ്മള് ഈ ഒരു ശരീരമാണെന്ന് വിചാരിച്ച് സുഖമായിരിക്കാൻ വേണ്ടി പല പ്ലാനിങ് ഉണ്ടാക്കും അല്ലെ. നമ്മള് ഇരുന്ന് പഠിച്ച് ഒരു MBBS എടുത്തു കഴിഞ്ഞാൽ എനിക്ക് നല്ല സുഖമായിട്ടിരിക്കാം എന്ന് വിചാരിക്കും അല്ലെ. അത് കഴിഞ്ഞാൽ വിചാരിക്കും MD എടുത്തു കഴിഞ്ഞാൽ എനിക്ക് വളരെ സുഖമായിട്ടിരിക്കാം അല്ലെ. ഇങ്ങനെ ഓരോന്നോരോന്നും നമ്മൾ പദ്ധതി ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. പക്ഷെ എന്ത് സംഭവിക്കുന്നു എന്നാണ് പറയുന്നത്? വളരെ സന്തോഷത്തോടു കൂടി ആ പദ്ധതി വിജയകരമായി കഴിഞ്ഞാൽ നമുക്ക് വളരെ ഹാപ്പിയാണ് നമ്മൾ അല്ലെ. പക്ഷെ ഭഗവത് ഇച്ഛയാൽ പദ്ധതി ആസൂത്രകനും പദ്ധതികൾക്കും മുകളിൽ പ്രസ്താവിച്ചതുപോലെ നിശ്ചിത കാലാന്ത്യത്തിൽ നാശം സംഭവിക്കുന്നു. അപ്പോ ഒരു പീരീഡ് ഓഫ് ടൈം മാത്രമാണ് നമുക്ക് ഈ ഒരു പ്ലാനിങ് കൊണ്ട് സുഖമായിട്ടോ സന്തോഷമായിട്ടോ ഇരിക്കാൻ കഴിയും. പക്ഷെ ഭഗവാന്റെ ഇച്ഛ എപ്രകാരമാണോ അത് അവസാനിപ്പിക്കാൻ ഭഗവാൻ തീരുമാനിക്കുന്നത്, ആ സ്പോട്ടിൽ അത് അവസാനിക്കും. ഈ വസ്തുതയെ സംബന്ധിച്ച് ഭഗവത്ഗീതയിൽ ഇപ്രകാരം സ്ഥിരീകരിച്ചിരിക്കുന്നു. ഹേ കുന്തിസുത, ഓരോ കൽപ്പാന്ത കാലത്തിലും എല്ലാ ജീവസത്തകളും എന്നിൽ പ്രവേശിക്കുന്നു. അടുത്ത കൽപ്പം ആരംഭിക്കുമ്പോൾ ഞാൻ അവയെ വീണ്ടും എന്റെ ബഹിരംഗ ശക്തിയാൽ സൃഷ്ടിക്കുകയും ചെയ്യുന്നു. ഭഗവത്ഗീത 9:7. ഒരു കൽപ്പാന്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ബ്രഹ്മാവിന്റെ ഒരു ദിവസം, ഒരു പകല്. അത് എത്ര ചതുർയുഗമാണ്? 1000 ചതുർയുഗമാണ് അല്ലെ. അത് കഴിയുമ്പോ എന്തൊക്കെയാണോ ആ സമയത്ത് അവശേഷിച്ചിരിക്കുന്നത് അതൊക്കെ ഭഗവാനിലേക്ക് തിരിച്ചു പ്രവേശിക്കുന്നു. അടുത്ത കൽപ്പം ആരംഭിക്കുമ്പോൾ, അതായത് ബ്രഹ്മാവിന്റെ അടുത്ത മോർണിംഗില്
ഞാൻ അവയെ വീണ്ടും എന്റെ ബഹിരംഗ ശക്തിയാൽ സൃഷ്ടിക്കുകയും ചെയ്യുന്നു. അപ്പൊ ആ സൃഷ്ടി എന്ന് പറയുന്നത് ആസ് ഇറ്റ് ഈസ് അവരൊക്കെ ഉണ്ടായിരുന്ന അതേ നിലയിൽ അതേ ഏജിൽ അതല്ല പറയുന്നത്. അവരൊക്കെ വീണ്ടും ഇവിടെ പുനർജനിക്കുക ഉണ്ടാവും. അത് പുതിയതായിട്ട് തന്നെയാണ് ജനിക്കുക. ഭൂയഹ എന്ന പദം വീണ്ടും വീണ്ടും എന്നതിനെ സൂചിപ്പിക്കുന്നു. അതായത് സൃഷ്ടി സ്ഥിതി സംഹാര പ്രക്രിയകൾ ഭഗവാന്റെ ബഹിരംഗ ശക്തിയാൽ നിരന്തരം തുടർന്നുകൊണ്ടേയിരിക്കുന്നു. സർവ്വതിന്റെയും ഹേതു അദ്ദേഹമാകുന്നു. എന്നാൽ വ്യവസ്ഥാപിതമായി ഭഗവാന്റെ അവിഭാജ്യ ഘടകങ്ങളായ എന്നാൽ ആ മധുര ബന്ധത്തെക്കുറിച്ച് വിസ്മൃതിയിലാണ്ട ജീവസത്തകൾക്ക് ബഹിരംഗ ശക്തിയുടെ മുഷ്ടിബന്ധനത്തിൽ നിന്നും സ്വതന്ത്രമാകാനുള്ള ഒരു അവസരം വീണ്ടും വീണ്ടും നൽകപ്പെടുന്നു. അവന്റെ ജീവാത്മാവിന്റെ അവബോധത്തെ പുനരുദ്ധരിക്കാനായി ഭഗവാൻ ആവിഷ്കരിക്കപ്പെട്ട ധർമ്മശാസ്ത്രങ്ങളും സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. ഭൗതിക ലോകത്തിന്റെയും ഭൗതിക ശരീരത്തിന്റെയും സൃഷ്ടി സംഹാരങ്ങളുടെ പുനരാവർത്തനത്തിൽ നിന്നും മുക്തരാകുവാൻ ബദ്ധാത്മാക്കൾക്കുള്ള മാർഗനിർദ്ദേശങ്ങളാണ് വേദസാഹിത്യങ്ങൾ. അപ്പൊ ഭൂയഹ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും എന്നാണ് ഉദ്ദേശിക്കുന്നത് എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ സൃഷ്ടി സ്ഥിതി സംഹാര പ്രക്രിയകൾ ഭഗവാന്റെ ബഹിരംഗ ശക്തി, അത് ഭഗവാനാൽ ഏൽപ്പിക്കപ്പെട്ട ഡ്യൂട്ടിയാണത് അല്ലെ. അത് നിരന്തരം തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഭഗവാനാണ് എല്ലാറ്റിന്റെയും കാരണം അല്ലെ. ഭഗവാനിൽ നിന്നാണ് എല്ലാം വരുന്നത്. അഹം സർവസ്യ പ്രഭവോ എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. ഭഗവാനിൽ നിന്ന് വന്നിട്ടുള്ളതാണ് എല്ലാ ലോകങ്ങളും അല്ലെ. ആധ്യാത്മികവും അതുപോലെ ഭൗതികവുമായിട്ട് എല്ലാ ലോകങ്ങളും എല്ലാ ജീവാത്മാക്കളും ഭഗവാന്റെ ശാശ്വത അംശങ്ങളാണ്. മമൈവാംശോ ജീവലോകെ. പക്ഷേ നമ്മള് ഭഗവാനെ മറന്നു പോയത് കൊണ്ട് ആ വിസ്മൃതിയിൽ നിന്ന് നമ്മളെ സ്മൃതിയിലേക്ക്, ഭഗവാന്റെ സ്മൃതിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഈ ബഹിരംഗ ശക്തിയാൽ നമ്മളെ പണിഷ് ചെയ്യപ്പെടുകയാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? വളരെ ബുദ്ധിമുട്ടുമ്പോൾ നമ്മളെ വിളിക്കും അല്ലെ. ഭഗവാനെ നമ്മള് അമ്മയെ വിളിക്കും അല്ലെ. ആ അമ്മയെ വിളിക്കുന്നത് ശരിക്കും ഭഗവാനെയാണ് വിളിക്കേണ്ടത്. അത് തിരിച്ചറിയാൻ ഏതെങ്കിലും ഒരു പോയിന്റ് നമുക്ക് കിട്ടും. ആ ഒരു പോയിന്റിൽ നമുക്ക് ഭഗവാനെ ഓർക്കാൻ ഭഗവാൻ തന്നെ ഒരു അവസരം തരും. അപ്പൊ ആ സമയത്ത് തൊട്ടാണ് അത് എന്ത് ചെയ്യുന്നത്? ഭഗവാനെ കുറിച്ച് സ്മരിക്കാൻ തുടങ്ങുന്നത്. അപ്പോഴാണ് അതിന് മുക്തരാകാൻ ഭഗവാന്റെ മാർഗനിർദ്ദേശമാണ് ഇത് വേദങ്ങളും വേദസാഹിത്യങ്ങളും ഒക്കെ അല്ലെ. നമുക്കിപ്പോ ഭഗവത്ഗീത, ഭാഗവതം ഇതൊക്കെ നമുക്ക് കിട്ടുന്നത് നമ്മൾ ആ ഒരു പാത്തിലേക്ക് നമ്മൾ ടേൺ ചെയ്തു അല്ലെ. നമ്മൾ കുറെ ജന്മജന്മാന്തരങ്ങളായിട്ട് ഇങ്ങനെ ഓരോരോ ശരീരം എടുത്ത് പോയിക്കൊണ്ടും വന്നുകൊണ്ടും ഇരിക്കുകയാണ്. അപ്പൊ നമുക്ക് തിരിച്ച് ഭഗവാന്റെ ധാമത്തിലേക്ക് പോകാൻ ഒരു ടേണിംഗ് പോയിന്റ് ആണ് എന്ത്? ഭഗവത്ഗീത, ഭാഗവതം പോലെയുള്ള സാഹിത്യങ്ങൾ. ഇപ്പോ വേദസാഹിത്യങ്ങൾ ഭഗവാൻ ഇവിടെ തന്നത് നമുക്കറിയാം. വേദവ്യാസൻ ഭഗവാന്റെ തന്നെ ശക്തിയാവേശ അവതാരമാണ് അല്ലെ. ആ അവതാരമായിട്ടുള്ള വേദവ്യാസൻ നമുക്ക് തന്നിരിക്കുന്നു വേദങ്ങളും സാഹിത്യങ്ങളും പുരാണങ്ങളും പിന്നെ ഭഗവത്ഗീതയും ഭാഗവതവും ഒക്കെ നമുക്ക് തന്നു. എങ്ങനെയെങ്കിലും ഇവരെ തിരിച്ചു കൊണ്ടുപോകണം എന്നാണ് ഭഗവാൻ ആഗ്രഹം. ഭഗവത്ഗീതയിൽ ഭഗവാൻ ഇപ്രകാരം അരുളി ചെയ്യുന്നു: ഈ സൃഷ്ട പ്രപഞ്ചവും ഭൗതിക ശക്തിയും എന്റെ നിയന്ത്രണത്തിന് കീഴിലാണ്. പ്രകൃതിയുടെ സ്വാധീനത്തിന് കീഴിൽ അവ താനെ വീണ്ടും വീണ്ടും സൃഷ്ടിക്കപ്പെടുന്നു. എന്റെ ബഹിരംഗ ശക്തിയാലാണ് ഞാനിത് സാധ്യമാക്കി തീർക്കുന്നത്. ഇപ്പൊ ഭഗവത്ഗീതയിലും ഭഗവാൻ ഇത് പറഞ്ഞിട്ടുണ്ടല്ലേ. ഈ മുഴുവൻ പ്രപഞ്ചവും ഭഗവാന്റെ നിയന്ത്രണത്തിൽ കീഴിലാണ്. അതായത് മയാധ്യക്ഷേണ പ്രകൃതി സൂയതേ സാ ചരാചരം പറഞ്ഞിട്ടുണ്ടല്ലേ. ഈ ഭൗതിക പ്രകൃതി മുഴുവൻ ഭഗവാന്റെ കീഴിലാണ്. പ്രകൃതിയുടെ സ്വാധീനത്തിന് കീഴിൽ അവ താനെ വീണ്ടും വീണ്ടും സൃഷ്ടിക്കപ്പെടുന്നു. എന്റെ ബഹിരംഗ ശക്തിയാലാണ് ഞാനിത് സാധ്യമാക്കി തീർക്കുന്നത്. അപ്പൊ ഭഗവാന്റെ ഏത് ശക്തിയാണ് ഈ പുനഃസൃഷ്ടി സംഭവിക്കുന്നത്? ബഹിരംഗ ശക്തിയാണ്. അന്തരംഗ ശക്തി ആധ്യാത്മിക ലോകത്തിലാണ് വർക്ക് ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ ആത്മീയ സ്ഫുലിംഗങ്ങളായ ജീവസത്തകൾക്ക് ഭൗതിക നാമങ്ങളോ രൂപങ്ങളോ ഇല്ല. എന്നാൽ ഭൗതിക നാമരൂപങ്ങളുള്ള ഭൗതിക ശക്തിയെ അടക്കി ഭരിക്കുവാനുള്ള അവരുടെ അഭിലാഷത്തെ പൂർത്തീകരിക്കാനായി അഭിതമുള്ള മിഥ്യാസുഖ ആസ്വാദനത്തിനുള്ള ഒരു അവസരം അവർക്ക് നൽകപ്പെട്ടിരിക്കുന്നു. അതേസമയം യഥാർത്ഥ നില എന്തെന്ന് മനസ്സിലാക്കാനുള്ള ഒരു അവസരം കൂടി വെളിപ്പെടുത്തപ്പെട്ട ധർമ്മശാസ്ത്രങ്ങളിലൂടെ അവർക്ക് നൽകപ്പെട്ടിരിക്കുന്നു. വിഡ്ഢികളും വിസ്മരണശീലരുമായ ജീവസത്തുകൾ മിഥ്യാനാമങ്ങളിലും മിഥ്യാരൂപങ്ങളിലും സദാ വ്യാപൃതരായിരിക്കുന്നു. അവണ്ണമുള്ള മിഥ്യാനാമരൂപങ്ങളുടെ മൂർധന്യ അവസ്ഥയാണ് ആധുനിക കാല ദേശീയവാദം. മനുഷ്യർ മിഥ്യാനാമരൂപങ്ങളുടെ പിന്നാലെ ഭ്രാന്തമായി പായുന്നു. നിശ്ചിത വ്യവസ്ഥകൾക്ക് വിധേയമായി കരസ്ഥമാക്കിയ ശരീരരൂപത്തെയും നാമത്തെയും അവർ യാഥാർത്ഥ്യം എന്ന് കരുതുന്നു. ഇത് ബദ്ധാത്മാവിനെ വ്യാമോഹിതനാക്കി നിരവധി വാദങ്ങളുടെ പേരിൽ ഊർജത്തെ ദുർവിനിയോഗം ചെയ്യിക്കുന്നു. എന്നിരുന്നാലും ശാസ്ത്രങ്ങൾ യഥാർത്ഥ നിലയെ മനസ്സിലാക്കുവാനുള്ള സൂചന നൽകുന്നു. എങ്കിലും വ്യത്യസ്ത സ്ഥലകാലങ്ങൾക്ക് അനുയോജ്യമാം വിധം ഭഗവാനാൽ സൃഷ്ടിക്കപ്പെട്ട ശാസ്ത്രങ്ങളിൽ നിന്നും പാഠം ഉൾക്കൊള്ളാൻ മനുഷ്യർ വൈമനസ്യം കാണിക്കുന്നു. ഇവിടെ എന്താ പറയുന്നത്? ആത്മീയ സ്ഫുലിംഗങ്ങളായ ജീവസത്തകൾ, അതായത് മമൈ വാംശോ ജീവലോകെ, ഭഗവാന്റെ ശാശ്വത അംശമായ നമുക്ക് ഭൗതികമായ രൂപമോ ഭൗതികമായ നാമമോ ഇല്ല അല്ലെ. നമുക്ക്
നമുക്കറിയാം നമ്മളുടെ ഓരോരുത്തരുടെയും ഒരു ആധാരം നോക്കുമ്പോൾ നമ്മുടെ അച്ഛന്റെയോ അമ്മയുടെയോ അല്ലെങ്കിൽ അച്ഛന്റെ കുടുംബക്കാരുടെയോ അമ്മയുടെ കുടുംബക്കാരുടെയോ ആരുടെയെങ്കിലും മുഖച്ഛായ ഉണ്ടാവും അല്ലെ നമുക്ക്. അപ്പൊ നമ്മൾ എന്ത് ശരിക്കും നമ്മൾ ആ ഒരു റിലേഷൻഷിപ്പിൽ ഉള്ള ആ വ്യക്തിയാണ് ഞാൻ എന്ന് നമ്മളെ തെറ്റിദ്ധരിപ്പിക്കാൻ അതൊരു കാരണമാകുന്നു. പിന്നെ നമുക്കൊക്കെ ഓരോ പേരും തന്നിട്ടുണ്ടാകും അച്ഛനും അമ്മയും അല്ലെ. അപ്പൊ നമുക്ക് എന്തുണ്ട്, ഭൗതികമായ ശരീരവും ഭൗതികമായ രൂപവും. പക്ഷെ നമ്മൾ ആരാണ്? മമൈ വാംശോ ജീവലോകെ, ഭഗവാന്റെ ശാശ്വത അംശമാണ്. അപ്പൊ ഭഗവാന്റെ ശാശ്വത അംശമായിട്ടുള്ള ഒരു ജീവാത്മാവിന് ഭൗതികമായ രൂപവും ഇല്ല, ഭൗതികമായ നാമവും ഇല്ല. പക്ഷെ ഇത് നമ്മള് ഈ ഭൗതിക ശക്തി അടക്കി ഭരിക്കാനുള്ള നമ്മളെ ആഗ്രഹം കാരണം നമ്മുടെ ഭഗവത്ഗീതയിൽ പറയുന്നു, പുരുഷ പ്രകൃതിസ്ഥോ ഹി ഭുങ്ക്തേ പ്രകൃതിജാൻ ഗുണാൻ കാരണം ഗുണസങ്കോസ്യ അസത്യോനി ജന്മസു. നമ്മുടെ പൂർവ്വജന്മ കർമ്മങ്ങളും ആഗ്രഹങ്ങൾക്കും ബേസ് ചെയ്തുകൊണ്ട് ഏത് ഗുണത്തിലാണോ നമ്മൾ ഇരിക്കുന്നത് ആ ഗുണത്തിനനുസരിച്ച് ഒരു കുടുംബത്തിൽ പോയി ജനിച്ച് ആ അതിനനുസരിച്ചുള്ള ഒരു ശരീരം നമ്മൾ സ്വീകരിക്കുകയാണ് ചെയ്യുന്നതെന്നാണ് പറയുന്നത്. അപ്പൊ ശരിക്കും യഥാർത്ഥത്തിലുള്ള നമ്മുടെ രൂപമോ നമ്മുടെ പേരോ ഒന്നും അല്ല നമുക്ക് ഇവിടെ കിട്ടിയിരിക്കുന്നത്. അത് മിഥ്യാനാമ രൂപങ്ങളുടെ മൂർധന്യാവസ്ഥയാണ് ആധുനിക കാല ദേശീയവാദം. അതാണ് ഇവിടെ പറയുന്നത്, അവണ്ണമുള്ള മിഥ്യാനാമ രൂപങ്ങളുടെ. അപ്പൊ നമ്മുടെ ഇല്ലാത്ത പേരും ഇല്ലാത്ത രൂപവുമാണ് നമുക്കിപ്പോ ഉള്ളത്. ശരിക്കും നമ്മുടെ യഥാർത്ഥ രൂപവും ഇതല്ല, യഥാർത്ഥ പേരും ഇതല്ല. അപ്പൊ അതിന്റെ പേരിലാണ് ഇപ്പോഴുള്ള ദേശീയവാദം. ഞാൻ ഇന്ത്യക്കാരനാണ്, ഞാൻ പിന്നെ ഇന്ന കുടുംബത്തിലെ ആളാണ് അല്ലെ. നമുക്ക് അങ്ങനെയുള്ള ഒരു ഇത് മിഥ്യ രൂപങ്ങളുടെ മൂർധന്യ അവസ്ഥയാണ് അതെന്ന് പറയുന്നു. എന്നിരുന്നാലും ഈ ശാസ്ത്രങ്ങളൊക്കെ ഭഗവാൻ നമുക്ക് തന്നിരിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ഈ ഭൗതിക ശരീരം അല്ല ഞാനെന്ന് ബോധ്യപ്പെടുത്തി നമ്മളെ തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയാണ്. പക്ഷേ ഇന്നത്തെ കാലത്ത് ആർക്കും അതിന് താല്പര്യമില്ല എന്നാണ് ഇവിടെ പറയുന്നത്. എന്നാൽ ഭൗതിക ശക്തിയുടെ മയക്കത്താൽ ഭഗവത്ഗീത നിർദ്ദേശങ്ങൾക്കനുസരിച്ച് ജീവിതത്തെ ചിട്ടപ്പെടുത്താൻ ജനങ്ങൾ ശ്രദ്ധ ചെലുത്തുന്നില്ല. എല്ലാവർക്കും എന്താണ് വേണ്ടത്? സ്വാതന്ത്ര്യം വേണം അല്ലെ. ആർക്കും ആരെയും കൺട്രോൾ ചെയ്യുന്നത് ഇഷ്ടമല്ല. എനിക്ക് ഇഷ്ടമുള്ളത് പോലെ ജീവിക്കണമെങ്കിൽ നമ്മൾ എന്ത് കേൾക്കാൻ പാടില്ല? ശാസ്ത്രങ്ങളുടെ നേരെ കണ്ണും കാതും ഒത്തി ജീവിക്കേണ്ടി വരും അല്ലെ. അതിനെ നമുക്ക് ശ്രദ്ധിക്കാതെ ജീവിക്കേണ്ടി വരും. ഭഗവത്ഗീത തത്വങ്ങൾ പൂർണ്ണമായും ഉൾക്കൊണ്ട ഒരാൾക്കുള്ള ജ്ഞാനത്തിന്റെ ബിരുദാനന്തര പഠനമാണ് ശ്രീമദ് ഭാഗവതം. നിർഭാഗ്യവശാൽ ജനങ്ങൾക്ക് അവയോട് യാതൊരു അഭിരുചിയും ഇല്ല. ആകയാൽ അവർ ജനിമൃതി പുനരാവർത്തിക്കായി മായയുടെ പിടിയിൽ അകപ്പെട്ടിരിക്കുന്നു. അപ്പോ ഭഗവത്ഗീത പഠിച്ചു കഴിഞ്ഞിട്ടുള്ളവർക്കാണ് എന്ത് പഠിക്കാനുള്ളത്? ഭാഗവതം അല്ലെ. ഭാഗവതം PG പോസ്റ്റ് ഗ്രാജുവേഷൻ ആണെന്നാണ് പറയുന്നത്. പക്ഷെ ഇന്നത്തെ കാലത്തെ ജനങ്ങൾക്ക് അതിന് താല്പര്യമില്ല. അതുകൊണ്ടുണ്ടാകുന്ന റിസൾട്ട് എന്താണ്? അവർക്ക് ഇനിയും ജനിച്ച് മരിച്ചുകൊണ്ടിരിക്കേണ്ടി വരും എന്നാണ് ഇവിടെ പറയുന്നത്. ഓം നമോ ഭഗവതേ വാസുദേവായ. സവാ അയം യത് പദമത്ര സൂരയോ ജിതേന്ദ്രിയാ നിർജിതമാദരിഷ്വനഃ പശ്യന്തി ഭക്ത്യുത്കലിതാമലാത്മനാ നന്വേഷ സത്വം പരിമാർഷ്ടുമർഹതി. എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. സവാ അയം യത് പദമത്ര സൂരയോ ജിതേന്ദ്രിയാ നിർജിതമാദരിഷ്വനഃ പരിമാഷ്ടുമർഹതി. അദ്ദേഹം വൈ ഈശ്വരേജ്ഞാൽ അയം ഈ പദമത്ര അതേ പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാൻ ഇവിടെയുണ്ട്. സൂരയ മഹാഭക്തർ, ജിത ഇന്ദ്രിയാഹ ഇന്ദ്രിയങ്ങളുടെ സ്വാധീനത്തെ കീഴടക്കിയവർ, നിർജിത പൂർണ്ണമായും നിയന്ത്രണത്തിലാക്കിയ, മാതരിശ്വനഃ ജീവിതം, പശ്യന്തി ദർശിക്കുവാൻ കഴിയുന്നു, ഭക്തിയുത സേവനം മാർഗമാക്കി, ഉത്കലിത വികാസം പ്രാപിച്ച, അമല ആത്മന പൂർണ്ണമായ ശുദ്ധീകൃതമായ മനസ്സോട് കൂടിയവർ, നനു ഏഷഃ നിശ്ചയമായും ഇത് മുഖേന മാത്രം, സത്വം അസ്തിത്വം, പരിമാഷ്ടും മനസ്സിനെ പൂർണ്ണമായും ശുദ്ധീകരിക്കാനായി, അർഹതി അർഹിക്കുന്നു. വിവർത്തനം ഭാവാർത്ഥം ഇസി ഭക്തി വേദാന്ത സ്വാമിഷ്ഠ പ്രഭുപാക്കിച്ചേ. കർക്കശമായ ഭക്തിയുത സേവനത്താലും ജീവിതത്തിന്റെയും ഇന്ദ്രിയങ്ങളുടെയും പൂർണ്ണ നിയന്ത്രണത്താലും ഭൗതിക അവബോധത്തിൽ നിന്ന് പൂർണ്ണമായി പരിശുദ്ധരായ മഹാഭക്തർക്ക് ആരുടെ അതീന്ദ്രിയ രൂപമാണോ അനുഭവവേദ്യമാകുന്നത് ആ പരമദിവ്യോത്തമ പുരുഷൻ തന്നെയാണ് ഇവിടെ സന്നിഹിതനായുള്ളത്. ഒരുവന്റെ അസ്തിത്വത്തെ പവിത്രീകരിക്കാനുള്ള ഏകമാർഗം
അത് തന്നെയാകുന്നു. അപ്പോ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ പറയുന്നത് ആരാണ് ഇവിടെ? ഹസ്തിനപുരിയുടെ മട്ടുപ്പാവിൽ ഇരുന്നു കൊണ്ട് ലജ്ജയോടുകൂടി ഭഗവാന് പുഷ്പവൃഷ്ടി ചെയ്ത് ഭഗവാൻ തിരിച്ചു പോകുന്നതിൽ സങ്കടം കൊണ്ട് അല്ലെ കണ്ണുനീര് വാർത്ത ആ സ്ത്രീകളാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അല്ലെ. എന്താ അവര് പറയുന്നത്? കർക്കശമായ ഭക്തിത സേവനത്താലും ജീവിതത്തിന്റെ ഇന്ദ്രിയങ്ങളുടെ പൂർണ്ണ നിയന്ത്രണത്താലും, അതായത് നമ്മൾ നമ്മുടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ ഭഗവാൻ ഭക്തിത സേവനം ചെയ്യണം. ഭൗതിക അവബോധത്തിൽ നിന്ന് പൂർണ്ണമായി പരിശുദ്ധരായ മഹാഭക്തർക്ക്, അപ്പൊ ആ വ്യക്തികൾക്ക് ശരീരബോധം ഉണ്ടാവില്ല അല്ലെ. നമ്മൾ ഈ ശരീരമാണ് അല്ലെങ്കിൽ ഈ അച്ഛന്റെ മകളോ മകനോ ആണ് എന്നുള്ളൊരു ബോധം അവർക്കുണ്ടാവില്ല. അവർക്ക് എന്താണ് തിരിച്ചറിവുണ്ടാവുന്നത്? നമ്മളെ ഭഗവാന്റെ ശാശ്വത അംശമാണ്. ഞാനെന്ന് പറയുന്നത് ഈ ശരീരമല്ല, ഒരു ജീവാത്മാവാണ്. എനിക്ക് ഈ ശരീരം കിട്ടിയിരിക്കുന്നത് എന്തോ തെറ്റുപറ്റി അല്ലെ, താഴെ പതിച്ചു പോയത് കൊണ്ടാണ്. അപ്പൊ ഈ ശരീരത്തിന്റെ ഇന്ദ്രിയങ്ങളൊക്കെ നിയന്ത്രിച്ചു കൊണ്ടുവേണം ആ ഭഗവാനെ മനസ്സിലാക്കാനായിട്ടും ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടാനായിട്ടും തിരിച്ചു ഭഗവാന്റെ ധാമത്തിലേക്ക് പോകാനായിട്ടും. അപ്പൊ അങ്ങനെ തിരിച്ചറിവുള്ള മഹാഭക്തർക്ക് ആരുടെ അതീന്ദ്രിയ രൂപമാണോ അനുഭവവേദ്യമാകുന്നത്, അതായത് ഭഗവാന്റെ അല്ലെ, ഭഗവാന്റെ അതീന്ദ്രിയ രൂപത്തെ അനുഭവവേദ്യമാകുന്നത് ആ പരമ ദിവ്യോത്തമ പുരുഷൻ തന്നെയാണ് ഇവിടെ സന്നിഹിതനായിട്ടുള്ള ശ്രീകൃഷ്ണ ഭഗവാൻ. അപ്പോ നമ്മള് ഒരു കാര്യം മനസ്സിലാക്കണം. ഭഗവത്ഗീത 10-ാമത്തെ അധ്യായം 9-ാമത്തെ ശ്ലോകം, അത് ഞാൻ കഴിഞ്ഞ ദിവസം മച്ചിത്താമദ്ഗത പ്രാണ ബോധയന്ത പരസ്പരം കഥയന്തശമാം നിത്യം ദുഷ്യന്തി ചരമന്തി ച. ഭഗവാന്റെ ഭക്തന്മാര് എന്താണ് ഭഗവാനെ കുറിച്ച് പറയാ, അതാണ് ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അല്ലെ. ഭഗവാനെ കുറിച്ച് എങ്ങനെയാണ് പരസ്പരം തുഷ്യന്തി ചരമന്തി ച, അങ്ങോട്ടും ഇങ്ങോട്ടും ഭഗവാനെ കുറിച്ച് പറഞ്ഞ് രസിക്കാൻ സാധിക്കുന്ന വിഷയങ്ങളാണ് ഇവിടെ ഈ ഹസ്തിനപുര കൊട്ടാരത്തിലെ മട്ടുപ്പാവിൽ ഇരുന്നു കൊണ്ടുള്ള സ്ത്രീകൾ നമുക്ക് പറഞ്ഞു തരുന്നത് അല്ലെ. ഭഗവാനെ കുറിച്ചാണ് പറയുന്നത്. എങ്ങനെയാണ് ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കുക? അതിനെന്ത് വേണം? ഇന്ദ്രിയ നിയന്ത്രണം വേണം, ഭക്തിയുടെ സേവനം വേണം, അതുപോലെ ഭൗതിക ബോധത്തിൽ നമ്മൾ മുക്തരാവണം. അങ്ങനെയുള്ള ഭക്തന്മാർക്ക് ഭഗവാന്റെ അതീന്ദ്രിയ രൂപത്തെ അനുഭവവേദ്യമാകുന്നു. ഏത് ഭഗവാന്റെ? ഭഗവാൻ ശ്രീകൃഷ്ണനാണെന്ന് തിരിച്ചറിയുന്നു. ഒരുവന്റെ അസ്തിത്വത്തെ പവിത്രീകരിക്കാനുള്ള ഏക മാർഗം അത് തന്നെയാകുന്നു. അപ്പോ നമ്മുടെ ഈ ഭൗതികമായ അസ്തിത്വത്തെ പവിത്രീകരിക്കണമെങ്കിൽ ഇത് മാത്രമേ വഴിയുള്ളൂ. ആവർത്തനസി ഭക്തി വേദാന്ത സ്വാമിശ്രീ പ്രഭുപാദിജി ഭഗവത്ഗീതയിൽ അരുളി ചെയ്തിരിക്കുന്നത് പോലെ ഭഗവാനെ അദ്ദേഹത്തിന്റെ യഥാർത്ഥ സ്വഭാവത്തിൽ മനസ്സിലാക്കുവാൻ ശുദ്ധ ഭക്തിയുടെ സേവനത്തിലൂടെ മാത്രമേ സാധ്യമാകൂ. ആകയാലാണ് ഭഗവാനെ യഥാരൂപത്തിൽ അനുഭവവേദ്യമാകുവാൻ കണിശമായ ഭക്തിയുടെ സേവനത്തിലൂടെ സർവ്വവിധ ഭൗതിക മാലിന്യങ്ങളും മനസ്സിൽ നിന്നും നീക്കം ചെയ്യാൻ പ്രാപ്തരായ മഹാഭക്തർക്ക് മാത്രമേ സാധ്യമാകൂ എന്നിവിടെ പ്രസ്താവിച്ചിരിക്കുന്നത്. അതായത് ഭഗവത്ഗീതയിൽ ഭഗവാൻ എന്താ പറയുന്നത്? ഭക്ത്യാ മാം അഭിജാനാതി അല്ലെ. ഭക്തിയുത സേവനത്തിലൂടെ മാത്രമേ എന്നെ ഒരാൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ എന്നാണ് പറയുന്നത്. അപ്പോ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഭക്തിയുത സേവനം എപ്പോഴാ അപ്പൊ സ്റ്റാർട്ട് ചെയ്യാം? ഭക്തി വേണമെങ്കിൽ എന്ത് വേണം? ഭഗവാനെ മനസ്സിലാവണം, അപ്പോഴേ ഭക്തി വരുള്ളൂ. അപ്പൊ ഭഗവാനെ മനസ്സിലാവണമെങ്കിൽ ഭക്തിയിലൂടെ മാത്രമേ മനസ്സിലാക്കാനും സാധിക്കുള്ളൂ. കുറച്ച് കോംപ്ലിക്കേറ്റഡ് അല്ലെ മനസ്സിലാക്കാനായിട്ട്. അതുകൊണ്ടാണ് നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ സാധനാ ഭക്തി ചെയ്യണം എന്ന് പറയുന്നത്. ആദ്യം എന്തുണ്ടാവില്ല? ഭക്തി ഉണ്ടാവില്ല, വിശ്വാസം ഉണ്ടാവില്ല, അറിവുണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല അല്ലെ. പക്ഷെ ഗുരു പറയുന്നു ഇത് ചെയ്യണം. 16 മാല ജപിക്കുക, 4 യമനിയമങ്ങളെ പാലിക്കുക, ഭഗവത്ഗീത ഭാഗവതം കേൾക്കുക. അപ്പൊ എന്ത് സംഭവിക്കും? അത് ശ്രീകൃഷ്ണ നാമാദി നഭവേഗ്രാഹ്യം ഇന്ദ്രിയൈഹി സേവോന്മുഖേഹി ജിഹ്വാദോ സ്വയമേവ സ്ഫുരത്യതഃ. ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം ആർക്കാണ് തരാൻ പറ്റുക? ഭഗവാന് തന്നെയാണ് തരാൻ പറ്റുക അല്ലെ. നമ്മളൊരു ഗുരുവിനെ വിശ്വസിച്ച് ആ ഗുരു എന്താണ് പറഞ്ഞത്, ഗുരു പറഞ്ഞത് കേട്ടാൽ എനിക്ക് ഭഗവാനെ കിട്ടും എന്ന് വിശ്വസിക്കുക. ആ ഒരു വൈദ്യവിദ്യപ്രകാരം നിയമം പാലിച്ചുകൊണ്ട് നമ്മൾ ഭക്തിയുടെ സേവനം സ്റ്റാർട്ട് ചെയ്യുക. അത് പോകെ എന്തായി മാറും? സ്വാഭാവികമായിട്ടുള്ള ഒരു ഭക്തിയായി മാറുകയാണ് ചെയ്യുക. അങ്ങനെ നമ്മൾ ഭഗവാൻ നിവേദ്യം അർപ്പിക്കണം എന്ന് പറഞ്ഞു, ഭഗവാൻ നിവേദ്യം അർപ്പിക്കുന്നു. എങ്ങനെയാണ്? റൂൾസ് റെഗുലേഷൻസ് ഒക്കെ നമ്മൾ പാലിച്ച് നമ്മൾ ഭഗവാന് വേണ്ടിയിട്ട് സേവനങ്ങളിൽ ഏർപ്പെടുന്നപ്പോ അപ്പോഴാണ് നമുക്ക് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കുക. ജിതേന്ദ്രിയ എന്ന് വെച്ചാൽ ഇന്ദ്രിയങ്ങളുടെ മേൽ പൂർണ്ണ നിയന്ത്രണമുള്ളവൻ എന്നർത്ഥം. ശരീരത്തിന്റെ സജീവ ഭാഗങ്ങളാണ് ഇന്ദ്രിയങ്ങൾ. മാത്രവുമല്ല അവയുടെ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുവാൻ സാധ്യമല്ല. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഞാൻ ഡോക്ടറെ കാണാൻ പോവാ മാതാജി, ലീവ് ചെയ്യുവാ ഞാൻ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മാത്രവുമല്ല അവയുടെ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുവാൻ സാധ്യമല്ല. ഇന്ദ്രിയങ്ങളെ നിഷ്ക്രിയമാക്കാനുള്ള യോഗ പ്രക്രിയകളുടെ കൃത്രിമ മാർഗം പാടെ പരാജയമാണെന്ന് വിശ്വാമിത്ര മുനിയെ പോലുള്ള മഹായോഗികളുടെ കാര്യത്തിൽ പോലും തെളിയിക്കപ്പെട്ടിരിക്കുന്നു. വിശ്വാമിത്ര മുനി യോഗ സമാധിയിലൂടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചിരിക്കുന്നു. എന്നാൽ മേനകയെ
സ്വർഗലോക അപ്സരസ് കാണാനിടയായപ്പോൾ അദ്ദേഹം കാമത്തിന് ഇരയാകുകയും കൃത്രിമ മാർഗത്തിലൂടെയുള്ള ഇന്ദ്രിയ സംയമനം പരാജയപ്പെടുകയും ചെയ്തു. അതേസമയം ശുദ്ധഭക്തരുടെ കാര്യത്തിലാകട്ടെ ഇന്ദ്രിയങ്ങളെ ഒരിക്കലും അവയുടെ വ്യാപാരങ്ങളിൽ നിന്നും കൃത്രിമമായി നിർത്തുന്നില്ല. മറിച്ച് അവയെ വ്യത്യസ്തമായ ശ്രേഷ്ഠ കർമ്മങ്ങളിൽ വ്യാപരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. കൂടുതൽ ആകർഷകങ്ങളായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന ഇന്ദ്രിയങ്ങൾ ഒരിക്കലും നികൃഷ്ടമായ വിഷയങ്ങളാൽ ആകർഷിക്കപ്പെടുകയില്ല. ശ്രേഷ്ഠമായ കർമ്മങ്ങളിൽ നിരതമാക്കുകയാണ് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനുള്ള ഏക മാർഗം എന്ന് ഭഗവത്ഗീതയിൽ വ്യക്തമായി പ്രസ്താവിച്ചിരിക്കുന്നു. ഭക്തിയുത സേവന പ്രവർത്തനങ്ങൾ നിരതമാക്കുക വഴി ഇന്ദ്രിയങ്ങളെ ശുദ്ധീകരിക്കുക എന്നത് ഭക്തിമാർഗത്തിൽ ആവശ്യമാകുന്നു. ഭക്തിയുത സേവനം നിഷ്ക്രിയത്വമല്ല. ഭഗവത് സേവനാർത്ഥം നിർവഹിക്കപ്പെടുന്നത് എന്തും തൽക്ഷണം ഭൗതികതയിൽ നിന്നും മുക്തമാകുന്നു. ഭൗതിക സങ്കല്പം അജ്ഞത നിമിത്തം മാത്രമാകുന്നു. വാസുദേവന് പുറമെ ഒന്നും തന്നെയില്ല. വാസുദേവ സങ്കല്പം എന്നത് വിദൂഷിയായ ഒരാളുടെ ഹൃദയത്തിൽ സ്വീകാര്യക്ഷമങ്ങളായ ഇന്ദ്രിയങ്ങളുടെ സുദീർഘമായ ത്വരയ്ക്ക് ശേഷം ക്രമേണ വികസിക്കുന്നു. എന്നാൽ ഈ പ്രക്രിയ വാസുദേവനെ എല്ലാമായി സ്വീകരിച്ചംഗീകരിക്കുന്ന നാനാർജനത്തിൽ അവസാനിക്കുന്നു. ഭക്തിയുത സേവനത്തിന്റെ കാര്യത്തിൽ ഇതേ മാർഗം ആരംഭം മുതൽ തന്നെ സ്വീകരിക്കപ്പെടുന്നു. കൂടാതെ ഭഗവത് അനുഗ്രഹത്താൽ എല്ലാ യഥാർത്ഥ ജ്ഞാനവും ഭഗവാൻ തന്നെ അന്തരംഗസ്ഥനായി നൽകുന്നതിനാൽ ഭക്തഹൃദയത്തിൽ വെളിപ്പെടുന്നു. ആകയാൽ ഭക്തിയുത സേവനം വഴി ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുകയാണ് ഏകമാത്രമായ ഏറ്റവും ലളിതമായ മാർഗം. മനസ്സിലായില്ല എന്നാരും വിചാരിക്കേണ്ട, എക്സ്പ്ലെയിൻ ചെയ്തു തരാം. അതായത് വിശ്വാമിത്ര മുനി ധ്യാന യോഗയിലൂടെയാണ് അദ്ദേഹം, പഴയ ഋഷിമാരൊക്കെ ധ്യാനമാണ് ചെയ്യുക അല്ലെ, തപസ് ചെയ്യും. അപ്പോ ഇവരൊക്കെ എങ്ങനെയാണ് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക? ഫോഴ്സ്ഫുള്ളി ആണ്. അതായത് അവരെ ഒന്നിൽ എൻഗേജ് ചെയ്യിക്കാതെ ഫോഴ്സ്ഫുള്ളി നിയന്ത്രിക്കാൻ ചെയ്യാം. അങ്ങനെ ചെയ്യുമ്പോൾ സംഭവിക്കുന്നത് എന്താണ്? ഒരു മേനക വന്ന് മുമ്പിൽ വന്ന് ഡാൻസ് കളിച്ചപ്പോ എല്ലാ നിയന്ത്രണവും പോയി അല്ലെ. പിന്നെ കുടുംബമായി ജീവിച്ച് ഒരു കുട്ടിയൊക്കെ ആയി മാറി. അപ്പൊ ആ ഇന്ദ്രിയ നിയന്ത്രണമൊക്കെ പോയി. അതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ നമ്മൾ ധ്യാന യോഗ പ്രാക്ടീസ് ചെയ്തുകൊണ്ട് നമ്മൾ ഇന്ദ്രിയങ്ങളെ ഫോഴ്സ്ഫുള്ളി നമ്മൾ സ്റ്റോപ്പ് ചെയ്യിച്ചാൽ അതെന്ത് ചെയ്യും? വീണ്ടും അത് ആ ഇന്ദ്രിയ സുഖങ്ങളിൽ വീണ്ടും വ്യാപൃതമാകും. പക്ഷേ ഭക്തിയുത സേവനത്തിൽ അങ്ങനെയല്ല. നമ്മൾ എല്ലാ ഇന്ദ്രിയങ്ങളെയും പ്രവർത്തന നിരതമാക്കുകയാണ് ചെയ്യുന്നത്. അതിനെ ഡൈവേർട്ട് ചെയ്യാണ് ചെയ്യുന്നത്. അതായത് സുഖങ്ങളിൽ നിന്ന് മാറിയിട്ട് ഭഗവാന്റെ സേവനത്തിലേക്ക് ഡൈവേർട്ട് ചെയ്യാണ് ചെയ്യുന്നത്. അങ്ങനെയാകുമ്പോ അത് സ്വാഭാവികമായിട്ട്, ഭഗവാൻ ആരാണ്? ഋഷികേശൻ എന്ന് പറയും അല്ലെ. ഭഗവാനെ ഇന്ദ്രിയങ്ങളുടെ നാഥനാണ് ഭഗവാൻ. അങ്ങനെയുള്ള ഇന്ദ്രിയങ്ങളുടെ നാഥനാകുമ്പോ നമ്മുടെ ഇന്ദ്രിയങ്ങളുടെ കൺട്രോളർ. അപ്പൊ എന്താണ്? അതിന് തെറ്റുപറ്റില്ല അല്ലെ. കാരണം ഭഗവാൻ തെറ്റുപറ്റാത്തയാളാണ്. ആ ഭഗവാനാണ് നിയന്ത്രിക്കുന്നത് നമ്മുടെ ഇന്ദ്രിയങ്ങളെ. നമ്മൾ ഭഗവാന്റെ സേവനത്തിലേക്ക് എൻഗേജ് ചെയ്യിക്കുകയാണ് ചെയ്യുന്നത് നമ്മുടെ ഇന്ദ്രിയങ്ങളെ. അപ്പൊ നമ്മുടെ ഇന്ദ്രിയങ്ങൾ സ്വാഭാവികമായിട്ട് നിയന്ത്രിക്കും എന്നാണ് ഇവിടെ പറഞ്ഞു തരുന്നത്. അപ്പൊ ഇവിടെ പറയുന്നു നാനി, നമ്മള് ഭഗവത്ഗീതയിൽ പഠിക്കുന്നു, ബഹൂനാം ജന്മനാ മന്ദിർ നാനവാൻ മാം പ്രപദ്യതേ വാസുദേവ സർവമിതി സ മഹാത്മാ സുദുർലഭ. അപ്പൊ ഒരുപാട് ജന്മങ്ങള് ജ്ഞാനിയായിട്ടിരിക്കുന്ന ആള് ഒരു ജന്മത്തിൽ അവസാനം എന്തായി മാറും? ഒരു ഭക്തനായി മാറും അല്ലെ. ഭഗവാൻ വാസുദേവനാണ് സർവം എന്ന് മനസ്സിലാക്കുന്നത് ഒരുപാട് ജന്മങ്ങൾക്ക് ശേഷം ഒരു ജ്ഞാനിയാവുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ ജ്ഞാനമാർഗവും എന്താണ്? 100% പെർഫെക്റ്റ് അല്ല. പക്ഷെ അദ്ദേഹത്തിന് അവസാനം എന്താണ് വരുന്നത്? ഭഗവാനാണ് പരമദിവ്യോത്തമ പുരുഷൻ എന്ന് അംഗീകരിക്കപ്പെടുന്ന സമയം മുതല് ആ വ്യക്തിക്ക് ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കും എന്നാണ് പറയുന്നത്. ഭഗവാൻ ഹൃദയത്തിൽ അന്തരംഗസ്ഥനായി ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം ഹൃദയത്തിൽ വെളിപ്പെടുന്നു എന്നാണ് പറയുന്നത്. അതാണ് നമ്മൾ പറയുന്നത് അത് ശ്രീകൃഷ്ണ നാമാദി നഭവേഗ്രാഹ്യം ഇന്ദ്രിയൈഹി. നമ്മുടെ ഭൗതികമായ ഇന്ദ്രിയങ്ങളെ കൊണ്ട് ഭഗവാനെ മനസ്സിലാക്കാൻ കഴിയില്ല. പിന്നെന്തേ സാധിക്കുള്ളൂ? സേവോൻ മുഖേഹി ജിഹ്വാദോ സ്വയമേവ സ്ഫുരത്തിത. ഭഗവാൻ തന്നെ നമുക്ക് ഭഗവാനെ വെളിപ്പെടുത്തി തരണം. അതിന് നമ്മള് ഇന്ദ്രിയങ്ങളെ ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുത്തണം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരൂപസ്യ കൃപാ സിന്ധുഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. अनंत कोटि वैष्णव वृंद की जय, श्रील प्रभुपाद की जय, गुरु महाराज की जय, निताय गौर प्रेमानंदे। हरि हरि बोल। हरे कृष्णा सर्व हरे कृष्णा माता जी, प्रणाम।